എക്സിറ്റ് പോൾ ഫലങ്ങളെയെല്ലാം അട്ടിമറിച്ച് ത്രിപുര CPM കോൺഗ്രസ് സഖ്യം വൻ ഭൂരിപക്ഷം നേടും. ത്രിപുരയിൽ BJPക്ക് വൻ വിജയമുണ്ടാകുമെന്ന പ്രവചനങ്ങൾ BJPയെ സഹായിക്കാനാണ്. സംസ്ഥാനത്ത് BJP അധികാരത്തിൽ നിന്ന് മാറേണ്ടി വരും. അത് അവിടുത്തെ ജനങ്ങളുടെ ആവശ്യമാണ്. വൻ ഭൂരിപക്ഷത്തോടെ BJP ഭരണം നിലനിർത്തുമെന്നാണ് എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത്. ഇന്ത്യ ടുഡേ, ആക്സിസ് മൈ ഇന്ത്യ, എക്സിറ്റ് പോൾ എന്നിവയുടേതാണ് ഈ പ്രവചനം. ത്രിപുരയിലും നാഗാലാൻഡിലും തുടർഭരണം പ്രവചിക്കുകയാണ് എക്സിറ്റ് പോൾ. മേഘാലയയിൽ കടുത്ത മത്സരം നടന്നുവെന്നും പ്രവചിക്കുന്നു. എക്സിറ്റ് പോൾ ഫലപ്രവചനമനുസരിച്ച് 3 സംസ്ഥാനങ്ങളിലും നിലവിലെ ഭരണം തുടരുമെന്ന സൂചനയാണ് നൽകുന്നത്. മേഘാലയയിൽ BJP നില മെച്ചപ്പെടുത്തിയേക്കും. ത്രിപുരയിൽ BJP സഖ്യം 36 മുതൽ 45 വരെ സീറ്റുകൾ നേടും. CPM കോൺഗ്രസ് സഖ്യം 6 മുതൽ 11 വരെ സീറ്റുകളിലേക്ക് ഒതുങ്ങും. അതായത് 3 സ്ഥാനത്തേക്ക് തള്ളപ്പെടുമെന്നാണ് പ്രവചിക്കുന്നത്. തിപ്രമോദ പാർട്ടി 9 മുതൽ 16 സീറ്റുകൾ വരെ നേടുമെന്നും ഫലം പറയുന്നു. എന്നാൽ CNews മിഡ്റൈസ് എക്സിറ്റ് പോൾ പ്രവചനത്തിൽ BJP സഖ്യം 29 മുതൽ 36 വരെ സീറ്റുകൾ നേടുമെന്നാണ്. നാഗാലാൻഡിൽ NDPP BJP സഖ്യം 35 മുതൽ 43 വരെ സീറ്റുകൾ നേടുമെന്ന് പ്രവചിക്കുന്നു. കോൺഗ്രസിന് 1 മുതൽ 3 വരെ സീറ്റും NBFന് 2 മുതൽ 5 വരെ സീറ്റുകളും ലഭിക്കുമെന്നാണ് അവർ പറയുന്നത്. മേഘാലയയിൽ NBP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറുമെന്നാണ് പ്രവചനം. NBPക്ക് 21 മുതൽ 26 വരെ സീറ്റുകൾ ലഭിച്ചേക്കും. നിലവിലെ പ്രതിപക്ഷമായ തൃണമൂൽ കോൺഗ്രസിന് 8 മുതൽ 13 സീറ്റ് വരെ ലഭിച്ചേക്കും. BJP നിലവിലെ 2 സീറ്റിൽ നിന്ന് 6 മുതൽ 11 വരെ സീറ്റുകൾ നേടി സ്ഥിതി മെച്ചപ്പെടുത്തിയേക്കുമെന്നും എക്സിറ്റ് പോൾ ഫലം വ്യക്തമാക്കുന്നു. ത്രിപുരയിൽ കഴിഞ്ഞ തവണ CPM 16 സീറ്റുകൾ നേടിയിരുന്നു. 42% വോട്ട് നേടിയ CPMന് കോൺഗ്രസുമായി ചേർന്ന് മത്സരിച്ചപ്പോൾ 32% വോട്ട് നേടാനേ കഴിയൂ എന്നാണ് പ്രവചിക്കുന്നത്. തിപ്രമോദ പിടിക്കുന്നത് പ്രതിപക്ഷ വോട്ടുകളാണെന്ന സൂചനയാണ് എക്സിറ്റ് പോൾ ഫലം നൽകുന്നത്. എന്നാൽ അതല്ല സ്ഥിതി. ത്രിപുരയിൽ CPM ഭരണം തിരിച്ചു പിടിക്കും. കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കിയിരുന്നെങ്കിലും അവരുടെ ഭാഗത്തുനിന്നും കാര്യമായ പ്രവർത്തനമൊന്നും ഉണ്ടായില്ല. BJP ഭരണവിരുദ്ധ വികാരമാണ് ത്രിപുരയിലുണ്ടായത്.